ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൂസ് കിച്ചൺ എന്ന യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും എണ്ണക്കടികളൊക്കെ കഴിച്ച് ആകെ മടുത്തിരിക്കുന്ന സമയമാവില്ല. അപ്പോൾ ഒട്ടും എണ്ണ ഒന്നും ചേർക്കാത്ത ഒരു അടിപൊളി സ്നാക്കുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നോമ്പിന് പൊതുവേ എണ്ണയൊക്കെ ഉള്ള ഐറ്റംസ് കൂടുതൽ കുറക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ നമുക്ക് സ്നാക്കൊന്നും ഇല്ലാതെ ആരും അങ്ങനെ നോമ്പ് തുറക്കാൻ എല്ലാവർക്കും ഇഷ്ടം. ഇതുപോലെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടമായിരിക്കും സ്നാക്സൊക്കെ. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒട്ടും എണ്ണ ചേർക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കുമായിട്ടാണ് കേട്ടോ. ബനാന പോള, കായ്പോള, ബനാന കേക്ക്, കായ്പോള അങ്ങനെയൊക്കെ പറയാം. അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. രണ്ട് ഇൻഗ്രീഡിയൻസാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് മെയിനായിട്ട് വേണ്ടത് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 2 ബനാന എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര, അതുപോലെ 1/2 കപ്പ് മൈദ, ഒരു 3 ഏലക്കായ, അതുപോലെ തന്നെ നെയ്യ്. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ചെറുതാക്കിയിട്ട് വേണം കട്ട് ചെയ്യാനാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ വളരെ നൈസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അതേ നമ്മൾ പഴമൊക്കെ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. ചൂടായ പാനിലോട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് അതിലാണ് നമ്മളിതൊന്ന് വാട്ടിയെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഞാൻ പഴമൊക്കെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ പഴം വാട്ടിയെടുക്കുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല. അത്യാവശ്യം പഴത്തിന് മധുരമുള്ളത് കാരണം ഞാനിപ്പോൾ പഞ്ചസാര ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതേ ഒരു ബ്രൗൺ കളറാവുന്ന വരെ ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ അതേ അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി 3 കോഴിമുട്ട ഒരു മിക്സിയുടെ ജാറിലോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം അതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണാണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു 1/2 കപ്പ് മൈദ, ഒരു 3 ഏലക്കായ എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കുക. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കട്ടെ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇത് കൊടുത്തിട്ട് നമ്മളിത് ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് ഞാൻ ഈ ഒരു കായ്പോള റെഡിയാക്കി എടുക്കുന്നത്. ഇനി നമുക്ക് അതിലോട്ട് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ബാറ്റർ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ബാറ്ററിയും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വാട്ടിയെടുത്തിട്ടുള്ള ആ പഴം ഇട്ട് കൊടുക്കുക. 2 ലെയറായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഡയറക്റ്റ് ഒന്നിച്ചും നമുക്കിടാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ആ പഴം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ബാക്കി വരുന്ന ആ ഒരു ബാറ്റർ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ വീണ്ടും ഈ പഴം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ നമ്മളുടെ ഈ കായ്പോളൊക്കെ ഫുള്ളാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വേവാനായിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണ്ടതൊന്ന് കുക്കാക്കി എടുക്കാനായി. ഇപ്പോഴത്തെ നമ്മുടെ കായ്പോള കൂടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. പിന്നെ ഒട്ടും എണ്ണ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അത് ചൂടാറിയതിന് ശേഷം നമുക്കതുപോലെ കട്ട് ചെയ്തെടുക്കട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പം നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഈ ഒരൊറ്റ പീസ് മാത്രം മതി നമുക്ക് നോമ്പിനൊക്കെ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ഒട്ടും എണ്ണ ഒന്നും ചേർക്കുന്നുമില്ല. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ എന്നും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ അവിടെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ബെല്ലൈക്കണും കൂടെ കാണും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാനായിട്ട്. എങ്കിലും ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.